സെപ്റ്റംബർ 2024 ബാംഗ്ലൂരിൽ ഒരു ഭീകര കൊലപാതകം നടന്നതായി റിപ്പോർട്ട് ചെയ്തു. 29 വയസ്സുള്ള മഹാലക്ഷ്മിയുടെ മൃതദേഹം 59 തുണ്ടുകളായി മുറിച്ച് ഫ്ളാറ്റിലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇതൊരു പ്രണയത്തിന്റെയും വഞ്ചനയുടെയും മരണം തന്നെയാണ്. ഈ വീഡിയോയിൽ മഹാലക്ഷ്മി കേസ് വിശദമായി പരിശോധിക്കുന്നു. കൊലപാതകവും അന്വേഷണവും പ്രതിയും ഒപ്പം സംഭവത്തിന്റെയൊക്കെ പ്രത്യാഘാതങ്ങളും. 35 വർഷങ്ങൾക്ക് മുൻപ് നേപ്പാളിൽ നിന്നും ബാംഗ്ലൂരിൽ താമസമാക്കിയ ചരൺ സിംഗ് റാണയുടെയും മീനയുടെയും 4 മക്കളിൽ ഇളയവൾ 29 വയസ്സുള്ള മഹാലക്ഷ്മി. ഭർത്താവ് ഹേമന്ദാസ്. ഇവരുടെ വിവാഹം കഴിഞ്ഞ 6 വർഷമായി. 4 വയസ്സുള്ള ഒരു മകളുമുണ്ട്. 2023 മഹാലക്ഷ്മി മരിക്കുന്നതിനും ഏകദേശം 9 മാസങ്ങൾക്ക് മുൻപ് അവൾക്ക് ഉത്തരാഖണ്ഡിൽ നിന്നുമുള്ള ഒരു യുവാവുമായി തെറ്റായ രീതിയിലുള്ള ബന്ധമുണ്ടെന്ന് ഹേമന്തിന് മനസ്സിലാവുകയും അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനും തുടങ്ങി. ഒരു ഘട്ടത്തിൽ ഇരുവരും പിരിഞ്ഞു താമസിക്കാനായി തീരുമാനിച്ചു. ഇതിനുശേഷം മഹാലക്ഷ്മി വൈലികവാൽ പ്രദേശത്തെ ഒരു ഫ്ളാറ്റിൽ താമസിച്ചുകൊണ്ട് സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചു. ഇതിനുശേഷം തന്റെ സഹപ്രവർത്തകനായ മുക്തിരഞ്ജൻ റായുമായി മഹാലക്ഷ്മി പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയുണ്ടായി. സെപ്റ്റംബർ 20-ാം തീയതി മഹാലക്ഷ്മി താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നും അസഹനീയമായ ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ ഫ്ളാറ്റ് ഉടമസ്ഥനോട് പരാതി പറയുകയുണ്ടായി. അയൽവാസികളും ഉടമസ്ഥനും ചേർന്ന് ഒരുപാട് നേരം കതകിൽ മുട്ടിയെങ്കിലും അവിടെ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഇതേ തുടർന്ന് സ്പെയർ കീ ഉപയോഗിച്ച് മഹാലക്ഷ്മി താമസിക്കുന്ന ഫ്ളാറ്റ് തുറക്കാനായി അവർ തീരുമാനിച്ചു. കതക് തുറന്നയുടനെ അസഹനീയമായ ദുർഗന്ധമാണ് പുറത്തേക്ക് വമിച്ചത്. അകത്തു കയറിയ അവർ ദുർഗന്ധം വരുന്ന സ്ഥലം ഏതാണെന്ന് തിരയാൻ ശ്രമിച്ചു. ഒടുവിൽ അവർ എത്തിയത് മഹാലക്ഷ്മി ഉപയോഗിച്ചിരുന്ന ഫ്രിഡ്ജിനടുത്താണ്. ഫ്രിഡ്ജിന് താഴെയായി രക്തം പോലെയുള്ള എന്തോ ഒന്ന് അവർ കണ്ടു. അതിൽ നിറയെ പുഴുക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് വളരെ ഭീകരത നിറഞ്ഞൊരു കാഴ്ചയായിരുന്നു. ആദ്യം അതെന്താണെന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷമാണ് അവർക്ക് മനസ്സിലായത് അത് മഹാലക്ഷ്മിയുടെ ശരീരം പല ഭാഗങ്ങളായി മുറിച്ചു വെച്ചിരിക്കുന്നതാണെന്ന്. പെട്ടെന്ന് തന്നെ പോലീസുകാരും അവിടെ എത്തി. അന്വേഷണത്തിൽ അവർ ആദ്യം സംശയിച്ചത് മഹാലക്ഷ്മിയുടെ ഭർത്താവ് ഹേമന്ത് ദാസിനെയായിരുന്നു. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ അയാൾ നിരപരാധിയാണെന്ന് പോലീസിന് മനസ്സിലായി. ഹേമന്തിൽ നിന്നും മഹാലക്ഷ്മിക്ക് ബന്ധമുണ്ടായിരുന്ന ഉത്തരാഖണ്ഡിലുള്ള ആ ചെറുപ്പക്കാരനിലേക്കായി പിന്നീടുള്ള അന്വേഷണം. എന്നാൽ അതിലും ഫലം കണ്ടില്ല. പിന്നീട് മഹാലക്ഷ്മി ജോലി ചെയ്തിരുന്ന ഇടത്തുനിന്നും മുക്തിരഞ്ജൻ റായ് എന്ന യുവാവുമായി മഹാലക്ഷ്മി പ്രണയത്തിലായിരുന്നുവെന്ന് അറിയാൻ സാധിച്ചു. പിന്നീട് ആ വഴിക്കായി അന്വേഷണം. ഒടുവിൽ അവർക്ക് മനസ്സിലായി പോലീസ് അന്വേഷിക്കുന്ന മുക്തിരഞ്ജൻ ഒഡീഷയിൽ വെച്ച് ആത്മഹത്യ ചെയ്തുവെന്ന്. ഇതിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് മുക്തിരഞ്ജന്റെ കുടുംബത്തെ സമീപിച്ചു. അവിടെ നിന്നും മുക്തിരഞ്ജന്റെ ആത്മഹത്യാക്കുറിപ്പ് അവർക്ക് ലഭിച്ചു. ആ കുറിപ്പിൽ അയാൾ മഹാലക്ഷ്മിയെ കൊലപ്പെടുത്തിയതായി എഴുതിയിട്ടുണ്ടായിരുന്നു. കൂടാതെ അയാളുടെ സഹോദരനിൽ നിന്നും ഒരുപാട് വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. മുക്തിയുടെ സഹോദരൻ സത്യ പറയുന്നത് മഹാലക്ഷ്മി മാനസികമായി മുക്തിരഞ്ജനെ ഒരുപാട് തളർത്തിയിരുന്നു. എന്നിരുന്നാൽ കൂടിയും അയാൾക്ക് മഹാലക്ഷ്മിയെ വിവാഹം ചെയ്യണം എന്നായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു തവണ മുക്തിരഞ്ജൻ മഹാലക്ഷ്മിയെ അവളെ വിവാഹം ചെയ്യാനായി ബൈക്കിൽ കേരളത്തിൽ വരികയുണ്ടായി. പക്ഷേ അവിടെ വെച്ച് മഹാലക്ഷ്മി തന്നെ തട്ടിക്കൊണ്ടു വന്നതാണെന്ന കുറ്റം മുക്തിരഞ്ജനു മേലെ ആരോപിച്ചു. ഇതിൽ നാട്ടുകാർ അയാളെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. കൂടാതെ പോലീസും ഉപദ്രവിച്ചിരുന്നു. മുക്തിരഞ്ജൻ 1000 രൂപ നൽകിയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയത്. മുക്തിരഞ്ജന്റെ കത്തിൽ പറയുന്നത് മഹാലക്ഷ്മി തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്ന്. കൂടാതെ തന്റെ സുഹൃത്തുക്കളുമായി സമയം ചിലവഴിക്കാൻ പോലും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ ക്രൂരതകൾ ഏറി വന്നതുകൊണ്ട് അവളെ മുക്തിരഞ്ജൻ കൊലപ്പെടുത്തിയെന്നു. CCTV ദൃശ്യങ്ങളിൽ ഇയാൾ മഹാലക്ഷ്മിയുടെ ഫ്ളാറ്റിൽ വന്നതായി കാണിക്കുന്നു. ഇയാളുടെ സഹോദരൻ സത്യരഞ്ജൻ റോയ് പറയുന്നത് മഹാലക്ഷ്മിയെ കൊലപ്പെടുത്തിയതിനു ശേഷം മുക്തിരഞ്ജൻ നേരെ തന്നെ കാണാനാണ് വന്നതെന്ന്. അവളെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇതൊരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ഉദ്ദേശം. പക്ഷേ അത് നടക്കാത്തതുകൊണ്ട് മഹാലക്ഷ്മിയുടെ ശരീരം 59 തുണ്ടുകളായി മുറിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. 2-3 മാസത്തിനു ശേഷം മറവ് ചെയ്യാം എന്നാണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞു. ഒരു വാക്കുതർക്കത്തിനിടയിലുണ്ടായ മാനസികാവസ്ഥയിലാണ് ഇത് പറ്റിപ്പോയതെന്നും അയാൾ പറഞ്ഞു. ഇതിനുശേഷം മുക്തിരഞ്ജൻ ഡിപ്രഷനിലായിരുന്നുവെന്നും പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നും സത്യരഞ്ജൻ കൂട്ടിച്ചേർത്തു. ഒരു യുവതിയുടെ ദാരുണമായ കൊലപാതകവും പ്രതിയുടെ ആത്മഹത്യയും
സത്യമായും നീതി ലഭിക്കാതെ അർദ്ധവഴിയിൽ അവസാനിച്ചൊരു പ്രണയത്തിന്റെ കഥ. പ്രണയം ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് എങ്ങനെ മാറി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യുക. കൂടാതെ ലൈക്കും ഷെയറും ചെയ്യുക.